മഴക്കാലമെത്തിയതോടെ പകർച്ചവ്യാധികളും ഏറുകയാണ്. കരളിനെ ബാധിക്കുന്ന വൈറസ് രോഗമായ ഹെപ്പറ്റൈറ്റിസ് എ, ഇ എന്നിവ ബാധിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. പനി, തലവേദന, ഓക്കാനം, ഛർദി എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. തിളപ്പിച്ചാറിയ കുടിവെള്ളം മാത്രം ഉപയോഗിക്കണമെന്നും പഴകിയ ഭക്ഷണം ഒഴിവാക്കണമെന്നും ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകി. കടകളിൽ നിന്നും കഴിക്കുന്ന ജ്യൂസ്, സർബത്ത് തുടങ്ങിയ ശീതളപാനീയങ്ങൾ ശുദ്ധജലത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തണം. ഹോട്ടലുകളിലും മറ്റു ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിലും പച്ചവെള്ളത്തിൽ ചൂടുവെള്ളം കലർത്താതെ പൂർണ്ണമായും തിളപ്പിച്ചാറിയ കുടിവെള്ളം മാത്രം വിതരണം ചെയ്യണം. രോഗബാധ കണ്ടെത്തിയാൽ സ്വയം ചികിത്സ ഒഴിവാക്കണമെന്നും ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകി.